ഹായ് ഫ്രണ്ട്സ്, മിഴിനടലം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഞ്ജന മല്ലികയോട് പറയുന്നു, സ്വാതിക്ക് സംഭവിച്ചത് വെറും ഒരു ആക്സിഡൻ്റ് അല്ല, മർഡർ അറ്റംപ്റ്റ് ആണ്. ഈ സമയം ഞാനും ഇവിടെയുണ്ട്. അവരുടെ ഷെയറിൻ്റെ 20% വാങ്ങുകയും ചെയ്തു. അത് കേട്ട മല്ലിക പറയുന്നു, എല്ലാം കൂടി ചേർത്ത് വായന ഉണ്ടാവുമെന്നല്ലേ മോൾ ഈ പറയുന്നത്? ഈ സമയത്ത് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്നാ ഇപ്പോൾ തോന്നുന്നത് എന്നൊക്കെ സഞ്ജന പറഞ്ഞപ്പോൾ മല്ലിക പറയുന്നു, സംശയിക്കുന്നവർക്ക് എന്തും പറയാം. സഞ്ജു ഇതുപോലെ ഒരു അവസ്ഥയിലാണെന്നറിഞ്ഞാൽ മോള് വരില്ലേ? പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അവർ പ്രതിയെ കണ്ടെത്തട്ടെ. മംഗലശ്ശേരിക്കാരുമായി കടുത്ത ശത്രുതയുള്ള ആരോ ഒരാളാണ് അത് ചെയ്തത്. അവർക്കത് ബോധ്യമായ കാര്യമാണ്. മോൾക്ക് അതിലൊരു പങ്കുമില്ലെന്ന് അവർക്കറിയാം. സഞ്ജന ടെൻഷനോടെ പറയുന്നു, സഞ്ജുവിനെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. മല്ലിക പറയുന്നു, പോലീസുകാരുടെ കയ്യിൽ നിന്നും കിട്ടിയ ഒരു വിവരം ഞാൻ മോളോട് പറയാം. ആക്സിഡൻ്റ് നടന്ന ഉടൻ തന്നെ ഒരു സ്ത്രീ മംഗലശ്ശേരിയിലെ കാരണവരെ വിളിച്ചിരുന്നു. സഞ്ജു ഉൾപ്പെടെ ഓരോരുത്തരെയായി കൊല്ലുമെന്ന് ഭീഷണിയും പെടുത്തി. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സഞ്ജന. അവർ ആരാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ശരിക്കും നടന്നിരിക്കുന്നത് കുടുംബ വൈരാഗ്യമാണ്. മംഗലശ്ശേരിക്കാർക്ക് നേരെയുള്ള ഈ ഭീഷണി അത് വെറുതെയല്ല. ഇതിൽ നിന്നും സഞ്ജുവിനെ രക്ഷിക്കാൻ നമുക്കേ കഴിയൂ. അവന് ഒരു പോറൽ പോലും വരാൻ പാടില്ല. സഞ്ജു സഞ്ജനയ്ക്കുള്ളതാണ്. മോള് ചെന്ന് കിടക്കരുതേ, ഇനി ഇവിടെ നിൽക്കണ്ടെന്നും മല്ലിക പറഞ്ഞിട്ട് സഞ്ജനയെ അകത്തേക്ക് വിടുന്നു. അങ്ങനെ ഗുഡ് നൈറ്റും പറഞ്ഞ് സഞ്ജന അകത്തേക്ക് പോയി. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് ലച്ചു. സ്വാതിക്ക് വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ് ലച്ചു. ആ സമയം പ്രസാദവുമായി പൂജാരി എത്തി. ലച്ചുവിന് തീർത്ഥം കൊടുക്കുന്നു, പ്രസാദവും കൊടുത്തു. വിവരങ്ങൾ അറിഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട്, ഐസ്യുവിലാണോ എന്ന് പൂജാരി ചോദിച്ചതും ലച്ചു പറയുന്നു, വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു, സുഖപ്പെട്ട് വരുന്നുണ്ട്. ഉടൻ തന്നെ ഐസ്യുവിൽ നിന്നും മാറ്റുമെന്നാണ് അറിഞ്ഞത്. ഒരാപത്തും സംഭവിക്കില്ല, ദേവി കാത്തോളും എന്ന് പറഞ്ഞ് പൂജാരി പോയി. ആ സമയം ആ ക്ഷേത്രത്തിലേക്ക് വരികയാണ് സഞ്ജന. ലച്ചു സഞ്ജനയെ കണ്ടു, സഞ്ജന ലച്ചുവിനെയും. ലച്ചുവിനെ സഞ്ജനയെ കണ്ടതും ദേഷ്യമാകുന്നു. എന്നാൽ ഒരു പുഞ്ചിരിയോടെ സഞ്ജന ലച്ചുവിൻ്റെ അരികിലേക്ക് വന്ന് ചോദിക്കുന്നു, അമ്മു ലച്ചു ചേച്ചിക്കായി പൂജ ചെയ്യാൻ വന്നതാണല്ലേ, എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാനത് ചെയ്യണ്ടേ എന്ന് ലച്ചു പറഞ്ഞതും സഞ്ജന പറയുന്നു, സ്വാതിക്ക് ഇങ്ങനെയൊരു അനിയത്തി ഉള്ളതായി എനിക്കറിയില്ല. എൻ്റെ കൂടെ പഠിച്ചതാ സ്വാതി. അവളുടെ അനിയത്തി 9 വയസ്സിൽ മരിച്ചുപോയെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇവിടെ വന്നപ്പോഴാണ് ഈ അനിയത്തിയെപ്പറ്റി കേട്ടത്. നീ ആരാണെന്ന് ഞാൻ അന്വേഷിച്ചു. എങ്ങനെ, നീ സ്വാതിക്ക് അനിയത്തിയായെന്നും മനസ്സിലായി. അമ്മു എന്നൊരു പേര്, മരിച്ചുപോയ സ്വാതിയുടെ അനിയത്തിയുടെ പേരും നിന്റെ പേരും ഒന്നാണ്. അങ്ങനെ നീ സ്വാതിക്ക് അനിയത്തിയായി. ശരിക്കും പറഞ്ഞാൽ നിന്റെ പേര് അമ്മുന്ന് തന്നെയാണോ എന്ന് സഞ്ജന ചോദിക്കുന്നു. ദേഷ്യത്തോടെ ലച്ചു പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടതെന്ന്? എനിക്ക് വേണ്ടത് നീ തരണ്ട, ദൈവം തരും. അതിനു വേണ്ടിയല്ലേ ഞാൻ ഇവിടെ വന്നത് എന്ന് സഞ്ജന പറഞ്ഞപ്പോൾ ലച്ചു പറയുന്നു, നിങ്ങളുടെ ഉദ്ദേശം എനിക്കറിയാം. നിങ്ങളെപ്പറ്റി ചേച്ചി എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓഹോ, സ്വാതി എന്താ പറഞ്ഞത്, ഞാനും കൂടി കേൾക്കട്ടെ എന്ന് സഞ്ജന പറഞ്ഞതും ദേഷ്യത്തോടെ ലച്ചു പറയുന്നു, അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയില്ലേ. എനിക്കങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, പിന്നെ ആഗ്രഹമുണ്ട്. അതുള്ളത് കൊണ്ടാണല്ലോ ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നത്. ലച്ചു പറയുന്നു, നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിച്ചതൊന്നും ദേവി ചെവിക്കൊള്ളില്ല. അതെയോ, ദേവി നിന്റെ മാത്രം ദൈവമാണോ? അത് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ. എങ്കിൽ പിന്നെ എൻ്റെ ആഗ്രഹങ്ങൾ നിന്നോട് പറഞ്ഞാൽ മതിയോ എന്ന് സഞ്ജന പറഞ്ഞപ്പോൾ ലച്ചു പറയുന്നു, പരിഹസിക്കേണ്ട, എല്ലാം ദേവി അറിയുന്നുണ്ട്. എന്നിട്ട് എന്താ നിന്റെ ചേച്ചിയെ ദേവി കൈവിട്ടത്? നീ ദേവിയുടെ സ്വന്തം ആളാന്നല്ലേ പറഞ്ഞത്? എൻ്റെ സംശയത്തിന് നീ മറുപടി പറയാമോ എന്നും സഞ്ജന ചോദിക്കുന്നു. എൻ്റെ ചേച്ചിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അത് സ്വപ്നം കണ്ട് നിങ്ങളിവിടെ നിൽക്കുകയും വേണ്ട. നിങ്ങളുടെ മോഹം നടക്കാനും പോകുന്നില്ലെന്നും ലച്ചു പറയുന്നു. നീ എന്നെ തെറ്റിദ്ധരിച്ചാ സംസാരിക്കുന്നത്, ഞാൻ ആരുടെയും ശത്രുവല്ല. ആരും നശിച്ചു പോകാൻ പ്രാർത്ഥിക്കാറുമില്ല. എൻ്റെ പ്രാർത്ഥന എൻ്റെ നല്ലതിനു വേണ്ടിയാ. സ്വാതിക്കുണ്ടായ വിധിയിൽ എനിക്ക് വേദനയുണ്ട്. നീ കാണും മുമ്പ് അവളെ കണ്ടതാ ഞാൻ. അവൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. മംഗലശ്ശേരിക്കാരോട് ശത്രുതയുള്ള ആരോ ആണത് ചെയ്തത്. അത് ഞാൻ പ്രാർത്ഥിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ അല്ല, അത് അവളുടെ മാത്രം വിധിയെന്ന് കരുതാനേ പറ്റൂ. സ്വാതിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വേദനയുണ്ട്. ഇനി ഒരു കാലത്തും എഴുന്നേറ്റിരിക്കാനോ നടക്കാനോ കഴിയാത്ത അവസ്ഥയിലായില്ലേ അവള്? കഷ്ടമുണ്ട് എന്നൊക്കെ സഞ്ജന പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ലച്ചു സഞ്ജനയോട് പറയുന്നു, നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന്? സഞ്ജന പറയുന്നു, നീ എന്താമോ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്. ആരും അമ്മുവിനോടൊന്നും പറഞ്ഞില്ലേ? അതറിയാതെയാണോ നീ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? സ്വാതി രക്ഷപ്പെട്ടെങ്കിലും ഈ ജന്മം അവൾക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല. മരണം വരെ കിടപ്പ് രോഗിയായി അവൾക്ക് ജീവിക്കേണ്ടി വരും. അത് കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ലച്ചു. സഞ്ജന വീണ്ടും പറയുന്നു, ഹോസ്പിറ്റലിൽ നിന്നും അറിഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ലച്ചു അത് കേട്ട് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം സഞ്ജന വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്.
തുടർന്ന് മംഗലശ്ശേരി വീട്ടിലിരിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു, മംഗലശ്ശേരിക്കാരോട് ഇത്രയും വൈരാഗ്യമുള്ളത് ആർക്കാ വസുമതി? എന്റെ അറിവിൽ ആരുമില്ല, നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടല്ലേ ഉള്ളോ, ശത്രുവിനെ പോലും സ്നേഹിക്കാൻ ശീലിച്ചിട്ടല്ലേ ഉള്ളോ, കുട്ടികളെ പഠിപ്പിച്ചതും അത് തന്നെയാണ്, എന്നിട്ടും എൻ്റെ കുഞ്ഞിനോട് എന്നൊക്കെ പറഞ്ഞ് വസുമതി വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. ദേഷ്യം തലയ്ക്ക് പിടിച്ച് പിശാചിനെ പോലെ ഒരു തേവടിയോ കാത്തിരിപ്പുണ്ട്. മുഖം പോലും തിരിച്ചറിയാതെ അവൾ ആരെന്നറിയാതെ നമുക്ക് എന്ത് ചെയ്യാനാകും? ഒരു പെണ്ണിനെയും നമ്മൾ നോവിച്ചിട്ടില്ല, സ്ത്രീശാപം ഏറ്റുവാങ്ങിയിട്ടുമില്ല എന്നും മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയം സഞ്ജു അവിടേക്ക് വന്നു. സഞ്ജു വന്ന് മുത്തശ്ശൻ്റെ അരികിലായി ഇരിക്കുന്നു. മോനെ, ശ്രീകുട്ടിയെ നീ കണ്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞതും സഞ്ജു വിഷമത്തോടെ പറയുന്നു, എന്നെ വിട്ട് അവൾക്ക് എങ്ങനെ പോവാൻ പറ്റും മുത്തശ്ശി? സർജറി വിജയകരമായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ അവൾ വിളി കേൾക്കുന്നുണ്ട്. ഇനി പേടിക്കാനൊന്നുമില്ല. പ്രഭ ഇനി തിരിച്ചു പോകുന്നില്ലെന്നാ തോന്നുന്നത്. സംസാരത്തിൽ നിന്നും എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത് എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ സഞ്ജു പറയുന്നു, പ്രഭയെങ്കിലിനെ അതറിയാം. അമ്മുവിൻ്റെ സ്വാമിപ്യം ശ്രീകുട്ടിക്ക് ഈ സമയത്ത് അത്യാവശ്യമാണ്, അതിന് അങ്കിള് കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. അതൊക്കെ കേട്ട് വസുമതി പറയുന്നു, എന്ത് ബന്ധവാ ശ്രീകുട്ടിയും അമ്മുവും തമ്മിലുള്ളതെന്നാ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. ഒരാൾ മറ്റൊരാൾക്ക് ജീവിതം ബലി കൊടുക്കാൻ നിൽക്കുന്നു, രക്തബന്ധം ഉള്ളവർക്ക് പോലും ഇങ്ങനെ ഒരു ഐക്യം ഉണ്ടാവില്ല. അമ്മുവിനെ ശ്രീകുട്ടി കാണാനും അമ്മു ഇവിടെ വരാനും കാരണം ദേവിയാണ്, ദേവിയുടെ തീരുമാനമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ കുടുംബത്തിൽ അവൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ സന്തോഷവും സമാധാനവുമാണ്, മറ്റൊന്നും അവൾക്ക് വേണ്ട, അവൾ പ്രതീക്ഷിക്കുന്നതുമില്ല. എന്റെ വിഷമം കാഞ്ചന അമ്മുവിനെ അംഗീകരിക്കാത്തതാണ്. ഇനിയെങ്കിലും അവൾക്കല്പം കരുണ അവളോട് കാണിച്ചുകൂടെ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പരിഹാസത്തോടെ സഞ്ജു പറയുന്നു, അത് ഈ ജന്മം നടന്ന് കാണുമെന്ന് മുത്തശ്ശൻ വിചാരിക്കേണ്ട. സ്വാതിക്കുണ്ടായ ഈ ആക്സിഡന്റ് അമ്മു കാരണമാണെന്ന വല്യപ്പച്ചി ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ല, ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അമ്മു ഇതുവരെ തിരിച്ചു വന്നില്ലേ? മുത്തശ്ശൻ അങ്ങനെ ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയുന്നു, വന്നില്ലെന്ന്. സുഖമായിട്ട് പോയാൽ മതിയെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണ്, കേൾക്കണ്ടേ? അപേക്ഷയും വഴിപാടുകളൊക്കെ അവൾക്കും ഉണ്ടാവില്ലേ? സഞ്ജുവിനോട് മുത്തശ്ശൻ ചോദിക്കുന്നു, മോൻ വല്ലതും കഴിച്ചിട്ടാണോ വന്നേന്ന്? ഇല്ല മുത്തശ്ശ എന്ന് സഞ്ജു പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ എടുക്കാം, മുത്തശ്ശനെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ മുത്തശ്ശി അകത്തേക്ക് പോയി. മുത്തശ്ശനും സഞ്ജുവും അകത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് കരഞ്ഞുകൊണ്ട് ലജ്ജു അവിടേക്ക് ഓടിയെത്തിയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർക്ക് മുന്നിൽ നിൽക്കുകയാണ് ലജ്ജു. എന്താ മോളെ നീ എന്താ കരയുന്നതെന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. സഞ്ജുവും ചോദിക്കുന്നുണ്ട്, എന്തേ കരയുന്നതെന്ന്. അവരുടെ അവിടെ ഒന്നും പറയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയിരിക്കുകയാണ് ലജ്ജു. ക്ഷേത്രത്തിൽ പോയതല്ലേ, എന്താ അവൾക്ക് പറ്റിയത് എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ സഞ്ജു പറയുന്നു, ഞാൻ അവളോട് സംസാരിച്ചിട്ട് വരാം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കാണുമെന്ന്. മുത്തശ്ശൻ ടെൻഷനോടെ നിൽക്കുന്നു. ശേഷം മുറിയിൽ പോയിരുന്ന് കരയുകയാണ് ലജ്ജു. സഞ്ജു അവിടെ എത്തി. അമ്മോ, നീ ഇതിനെ കരഞ്ഞു വിളിച്ച് ഓടിയത്? ക്ഷേത്രത്തിലേക്കല്ലേ പോയതെന്നും സഞ്ജു ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ ലജ്ജു പറയുന്നു, നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞത് കള്ളമായിരുന്നല്ലേ? സർജറി കഴിഞ്ഞ് ചേച്ചി സുഖപ്പെട്ടു വരുമെന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? അല്ലാന്ന് ആരാ നിന്നോട് പറഞ്ഞത് എന്ന് സഞ്ജു ചോദിച്ചപ്പോൾ സഞ്ജന എന്ന് ലജ്ജു പറയുന്നു. അത് കേട്ട് സഞ്ജു ഞെട്ടി നിൽക്കുന്നു. അവളാ എന്നോട് പറഞ്ഞത് ചേച്ചി ഇനി ഒരിക്കലും ബെഡിൽ നിന്നും എഴുന്നേൽക്കില്ലെന്ന്. സത്യമാണ് അവൾ പറഞ്ഞത്? എൻ്റെ ചേച്ചി ഇനിയുള്ള കാലം മുഴുവനും ഒരു രോഗിയെപ്പോലെ കട്ടിലിൽ കിടക്കുവോ? അതാണോ എൻ്റെ ചേച്ചിയുടെ വിധി? എന്നിട്ട് സഞ്ജുവിൻ്റെ കോളർ പിടിച്ച് പിന്നെയും ദേഷ്യത്തോടെ ലജ്ജു ചോദിക്കുന്നു, അവൾ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് എന്നോട് പറയാ. സഞ്ജു പറയുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? സഞ്ജനല്ല സ്വാതിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. എടോ, സ്വാതിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കുവോ? നീ എന്താ അമ്മോ അത് ഓർക്കാത്തത്? എങ്കിൽ പിന്നെ എന്തിനാ അവൾ എൻ്റെ ചേച്ചിയെ പറ്റി ഇങ്ങനെ ഒരു ഇല്ലാവചനം പറയുന്നത് എന്ന് ലജ്ജു പറഞ്ഞപ്പോൾ സഞ്ജു പറയുന്നു, അത് നീ എന്നോടല്ല ചോദിക്കേണ്ടത്, നിന്നോടിത് പറഞ്ഞ് സഞ്ജനയോട് ചോദിക്കണം. എൻ്റെ ചേച്ചിയെ പറ്റി സഞ്ജന അത് പറയാൻ എന്താ കാരണം? നിങ്ങളുടെ ഷെയർ വാങ്ങിച്ചത് ഈ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാനാണോ? അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ സഞ്ജനയ്ക്ക് കൊടുത്തിട്ടുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്നാവും ഇനി നിങ്ങൾ എന്നോട് പറയാൻ പോകുന്നത്. ചേച്ചിക്ക് എന്ത് സംഭവിച്ചാലും അത് എന്നെ ബാധിക്കുന്ന കാര്യമാണ്, ഇതിൽ നിന്നും എനിക്ക് വിലക്ക് കൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ലജ്ജു പറഞ്ഞതും സഞ്ജു പറയുന്നു, എടോ സഞ്ജന എവിടുന്നോ കേട്ട കാര്യമാവും നിന്നെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുന്നത്. ലജ്ജു ചോദിക്കുന്നു, നിങ്ങൾ അത് നിസ്സാര കാര്യമായിട്ടാണോ കരുതുന്നത്? സ്വാതിക്ക് നീ കേട്ടതുപോലെ ഒരു പ്രശ്നവുമില്ല, ഓരോ ദിവസം കഴിയുന്തോറും അവൾ റിക്കവർ ചെയ്ത് വരികയാണ് എന്നും സഞ്ജു പറഞ്ഞപ്പോൾ ലജ്ജു പറയുന്നു, എന്നിട്ടും നിങ്ങൾക്ക് സഞ്ജനയോട് വെറുപ്പ് തോന്നില്ല? സഞ്ജു പറയുന്നു, നീ കേട്ട കാര്യം ഇവിടെ ആരോടും പറയരുത്, അത് അസഭ്യ പ്രചരണമാവും. നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നമ്മൾ വിഷമിച്ച സമയമൊക്കെ കഴിഞ്ഞു. ദേ നിന്റെ പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ചേച്ചി തളർന്നു കിടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ലജ്ജു പറയുന്നു, എന്തു തന്നെയായാലും ആ സഞ്ജന നല്ലവളല്ല, മനസാക്ഷി എന്നൊന്നും അവൾക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു.
ഒന്നുമില്ലെങ്കിലും ചേച്ചിയുടെ കൂടെ അവൾ പഠിച്ചതല്ലേ? ചേച്ചി തളർന്നു കിടന്നിട്ട് അവൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? അവളുടെ കണ്ണുകളിലെ തിളക്കം മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. എന്നിട്ട് സഞ്ജുവിനെ തട്ടിമാറ്റി പോവുകയാണ് ലജ്ജു. ലജ്ജു പറഞ്ഞതിനെ പറ്റി സഞ്ജു ആലോചിക്കുന്നു. ശേഷം പ്രഭു ഹോസ്പിറ്റലിൽ പ്രഭയുടെ ഡോക്ടർ പറയുന്നു, പ്രഭ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് സ്വാതിയെ നമുക്ക് റൂമിലേക്ക് ആക്കാം. കാഞ്ചനയും അവിടേക്ക് വന്നിട്ട് കാര്യം അന്വേഷിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം മോക്ക് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത് എന്ന് പ്രഭ പറഞ്ഞതും കുറച്ച് ആശ്വാസത്തോടെ നിൽക്കുകയാണ് കാഞ്ചന. ഡോക്ടർ വീണ്ടും പറയുന്നു, എനിക്ക് തോന്നുന്നത് നാളെ സ്വാതിയെ മുറിയിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ്. ഡോക്ടർ നേരത്തെ ചില മുന്നറിയിപ്പുകൾ തന്നപ്പോൾ എൻ്റെ മുഴുവൻ കൺട്രോളും പോയതാണ്. ഇപ്പോഴും എൻ്റെ ശ്വാസമാണ് നേരെ വീണത്. ഇപ്പോൾ എൻ്റെ മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് അല്ലേ ഡോക്ടർ? എന്നെ പ്രഭ സന്തോഷത്തോടെ ചോദിച്ചപ്പോൾ ഉറപ്പായും അത് സത്യമാണ് എന്ന് ഡോക്ടർ പറയുന്നു. എൻ്റെ മോളെ ഒന്ന് കാണാൻ കഴിയുമെന്ന് കാഞ്ചന ചോദിക്കുന്നുണ്ട്. ഞാൻ ഡ്യൂട്ടി സിസ്റ്ററിനെ വിളിച്ചു പറയാം, അങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. പ്രഭേ വാ എന്ന് പറഞ്ഞ് കാഞ്ചന പ്രഭയെ വിളിക്കുന്നു. പ്രഭ പറയുന്നു, വേണ്ട, വരുന്നതും പോകുന്നതും ഇനി രണ്ട് വഴികളിലൂടെ മതി. ആ അങ്ങനെയെങ്കിൽ ആയിക്കോട്ടെ, എനിക്കതിൽ യാതൊരു എതിർപ്പുമില്ല. എൻ്റെ മോൾ രക്ഷപ്പെട്ടതിൽ കവിഞ്ഞ് വേറൊന്നും ഞാൻ കാണുന്നില്ല എന്നും കാഞ്ചന പറഞ്ഞിട്ട് പോകുന്നു. മുറിയിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ് ലജ്ജു. ലജ്ജു ഫോണെടുത്ത് പ്രഭയെ വിളിക്കുന്നുണ്ട്. ലജ്ജുവിൻ്റെ കോൾ കണ്ടതും പ്രഭ സന്തോഷത്തോടെ എടുക്കുന്നു. കരഞ്ഞുകൊണ്ട് ലജ്ജു ചോദിക്കുന്നുണ്ട്, എന്നോട് കള്ളം പറയല്ലേ അച്ഛാ? എൻ്റെ ചേച്ചിയുടെ ശരിക്കുള്ള അവസ്ഥ എന്താ? അത് അച്ഛൻ എന്നോട് തുറന്നു പറയണം. ചേച്ചി സുഖപ്പെട്ട് വരുവാണെന്നാ ഇവിടെ എല്ലാവരും എന്നോട് പറയുന്നത്. എന്നെ ആശ്വസിപ്പിക്കാനാണോ അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. പ്രഭ പറയുന്നു, മോള് വിളിച്ചത് കൃത്യസമയത്ത് തന്നെയാ. ഡോക്ടർ ഇപ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ. നിന്റെ ചേച്ചിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഡോക്ടർ എന്നോടും കാഞ്ചനയോടും പറഞ്ഞത്. അത് കേട്ട് ലജ്ജു ആശ്വാസത്തോടെ നിൽക്കുന്നു. പ്രഭ വീണ്ടും പറയുന്നു, നാളെ ഇതിനേക്കാൾ വലിയ പുരോഗതിയാണ് ഡോക്ടർ പറയുന്നത്. ശ്രീകുട്ടിയെ ഐസിയുവിൽ നിന്നും റൂമിലേക്ക് മാറ്റുന്ന കാര്യവും ഡോക്ടർ പറഞ്ഞിരുന്നു. മോളുടെ പ്രാർത്ഥന കൂടെയുണ്ടെങ്കിൽ ചേച്ചിക്ക് ഒരാപത്തും സംഭവിക്കില്ല. മോളുടെ വേദന എനിക്കറിയില്ലേ. മോൾ ഇവിടെ വരുന്നത് കാഞ്ചനയ്ക്ക് ഇഷ്ടമല്ലെന്ന് മോൾക്ക് അറിയില്ലേ? ഇവിടെ ഒരു ഒച്ചപ്പാടുണ്ടാക്കേണ്ടത് കരുതിയാണ് നീ വീട്ടിൽ തന്നെ നിന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ വേർപിരിക്കാൻ കാഞ്ചനയെന്നല്ല ആര് വിചാരിച്ചാലും നടക്കില്ല. അച്ഛൻ നിനക്ക് ഉറപ്പ് തരികയാണ് മോളെ. നിന്റെ ചേച്ചിയുടെ കൂടെ നീ ഉണ്ടാവും. യാദർച്ഛികമായി ഒന്നിച്ചവരല്ല നിങ്ങളെന്ന് എനിക്കറിയാം. ഇന്ന് ഈ അച്ഛൻ മകൾക്കൊപ്പം ഈ സമാധാനത്തിൽ ഇവിടെ നിൽക്കുന്നത് നീ കാരണമാ മോളെ. ഐസിയുവിൽ പോലും നീ അവൾക്ക് തുണയായിരുന്നു. കാഞ്ചന നിന്നെ ശപിക്കുകയും മോശം പറയുകയും ചെയ്യുന്ന നാവുകൊണ്ട് നിന്നെ മോളെ എന്ന് വിളിക്കും. ലജ്ജു പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല അച്ഛാ. പ്രഭ പറയുന്നു, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മോളെ. കാരണം നിന്നെ തിരിച്ചറിയാതെ കാഞ്ചനയ്ക്ക് ഈ ലോകം വിട്ടു പോകേണ്ടി വന്നാൽ ദൈവം അവളോട് ക്ഷമിക്കില്ല. ഒരു കാലത്തും അവളുടെ ആത്മാവിന് മോശം കിട്ടില്ല. ലജ്ജു പറയുന്നു, അച്ഛ അരുത്, ചേച്ചിയുടെ അമ്മ പറയുന്നത് അമ്മയുടെ ഭാഗത്തെ ന്യായങ്ങളാണ്. അതിൻ്റെ പേരിൽ അച്ഛൻ അമ്മയുടെ മുഷിച്ചിലുണ്ടാകരുത്. അതിനെ ഞാനൊരു കാരണക്കാരിയാവുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല അച്ഛാ. പ്രഭ പറയുന്നു, മോൾ എന്തെങ്കിലും കാരണം ഉണ്ടാക്കുന്നെങ്കിൽ അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നീ ഒന്ന് നേടുന്നില്ലെന്നും എനിക്കറിയില്ലേ. നിന്റെ മനസ്സിൽ ഒരു ഉത്കണ്ഠയും വേണ്ട. രണ്ട് ദിവസം കഴിഞ്ഞാൽ ശ്രീകുട്ടിക്ക് എഴുന്നേറ്റിരിക്കാനാകും. മോളോട് അച്ഛൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി. മോളിൽ നിന്നും ഒന്നും ഞങ്ങൾ മറച്ചു വെക്കില്ല. അങ്ങനെ അവർ ഫോൺ വെച്ചു. വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ദേവിയോട് നന്ദി പറയുകയാണ് ലജ്ജു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ മൈ ചാനൽ.